Hi friends, welcome to Shaheen's kitchen. ഇന്ന് ഷവർമയുടെ ടേസ്റ്റിലുള്ള ചിക്കൻ ബ്രെഡിന്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് 1/2 കപ്പ് ഇളം ചൂടുള്ള വെള്ളം എടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഈസ്റ്റ് ആഡ് ചെയ്യാം. ഈ ആഡ് ചെയ്തിട്ടുള്ള ഈസ്റ്റ് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇത് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കൊരു മൂടി കൊണ്ട് മൂടി വെക്കാം. ഇതിലെ ഈസ്റ്റ് ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈസ്റ്റൊക്കെ നല്ല ആക്റ്റീവായി വന്നിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ട് 2.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഈ 2.5 കപ്പ് മൈദയിലേക്ക് 1/2 ടീസ്പൂണോളം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മൈദയുടെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് കൈകൊണ്ട് തന്നെ ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഇതിലേക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഓയിലൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് ഞാനൊരു മുട്ടയാണ് ആഡ് ചെയ്യുന്നത്. ഇത് പൊട്ടിച്ച് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്തെടുക്കണം. ഇത് നേരത്തെ ആക്ടിവേറ്റ് ആയ ഈസ്റ്റ് ആണ്. ഇതൊരു സ്പൂൺ യൂസ് ചെയ്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ റെഡിയാക്കിയെടുത്ത മൈദയുടെ മിക്സിലേക്ക് കുറച്ചായിട്ട് ആഡ് ചെയ്തിട്ട് കുഴച്ചെടുക്കാം. ഈ മൈദ കുഴച്ചെടുക്കാനായിട്ട് നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത്രയും ഒഴിച്ചാൽ മതി. എനിക്കിവിടെ ഇത് ഫുൾ ആവശ്യം വന്നിട്ടുണ്ട്. ഇത് നല്ല സ്റ്റിക്കി ആണെങ്കിൽ കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും നല്ലപോലെ കുഴച്ചെടുക്കാം. ഇനി കൗണ്ടർ ടോപ്പിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഈ ഒരു ഡോ നല്ല പോലെ ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട്. നല്ല പ്രഷർ കൊടുത്ത് തന്നെ വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. എന്നാലേ ഈ ഒരു ഡോ നല്ല സോഫ്റ്റായി വരത്തുള്ളൂ. ഇപ്പോൾ ഒരു സ്റ്റിക്കിനെസ് ഒക്കെ പോയിട്ട് നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഏകദേശം ഒരു റൗണ്ട് ഷേപ്പിലാക്കിയെടുക്കാം. അതിനുശേഷം ഒരു ബൗളിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഈ ഒരു ഡോ ഇതിൽ വെച്ച് കൊടുക്കാം. ഈ ഒരു ഡോയുടെ മുകളിലായിട്ടും കുറച്ച് ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്യാം. ഈ ഒരു ബൗള് മൂടി കൊണ്ടോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് റാപ്പ് കൊണ്ടോ ഒന്ന് ക്ലോസ് ചെയ്യാം. എന്നിട്ട് 1.25 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് ഉപ്പിട്ട് വേവിച്ചെടുത്ത 1.5 കപ്പ് ചിക്കനാണ്. ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ക്യാബേജ് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. പിന്നെ ഇത് മയോനൈസ് ആണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ ഇട്ടിട്ടുള്ള മന്തിയുടെ വീഡിയോയിലുണ്ട്. അത് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ക്യാബേജും ചിക്കനും കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ക്യാബേജിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ലെറ്റ്യൂസ് യൂസ് ചെയ്യാം. ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് ക്യാബേജാണ്. അതാണ് ഞാൻ അത് യൂസ് ചെയ്തത്. അങ്ങനെ 1.25 മണിക്കൂറിന് ശേഷം ഡോ ഇവിടെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കവറ് നമുക്ക് റിമൂവ് ചെയ്ത് കൊടുക്കാം. ഇതൊന്നുകൂടി ഒന്ന് ഉരുട്ടിയെടുക്കാം. അതിനുശേഷം കൗണ്ടർ ടോപ്പിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് നീളത്തിൽ പരത്തിയെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് പരത്തിയെടുക്കാം. ഞാനിത് ഈ ഒരു സൈസിലാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ചിക്കൻ്റെ മിക്സിലേക്ക് മയോനൈസ് ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിപ്പോൾ പരത്തിയെടുത്തിട്ടുള്ള ഡോയുടെ സെൻറ്ററിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കണം. കറക്റ്റ് സെൻറ്റർ അല്ല, ഒന്ന് എൻഡിലേക്ക് വേണം ഇത്
ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതുപോലെ ഡോയുടെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ എൻഡിൽ നിന്ന് ഈ ഡോ എടുത്ത് ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കണം. ഇനി ബാക്കി വന്നിട്ടുള്ള ഈ ഒരു പോർഷൻ ഇതുപോലെ നൈഫ് യൂസ് ചെയ്തിട്ടൊന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ മുഴുവനായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതിങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഓയിൽ ഗ്രീസ് ചെയ്ത് ബട്ടർ പേപ്പർ വെച്ചിട്ടുള്ളൊരു കേക്കിൻ്റെ മോൾഡിലേക്ക് ഇതൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുക്കണം. അപ്പോൾ നമ്മളിങ്ങനെ ചുരുട്ടിയെടുത്തിട്ടുണ്ട്. കവർ ചെയ്ത് ഒരു 10 മിനിറ്റ് കൂടി റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 10 മിനിറ്റിന് ശേഷം ഇതൊന്ന് എഗ് വാഷ് ചെയ്യണം. ഞാനിവിടെ എഗ് യോക്ക് യൂസ് ചെയ്തിട്ടാണ് ഇത് ബ്രഷ് ചെയ്തെടുക്കുന്നത്. ഒരു മുട്ടയാണ് യൂസ് ചെയ്തിട്ടുള്ളത് ഇതിൽ. ഇതെല്ലാ ഭാഗത്തും ഇങ്ങനെ ബ്രഷ് ചെയ്തെടുക്കാം. ഫൈനലായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറുത്ത എള്ള് കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തെടുത്തിട്ടുള്ള കുക്കറിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. ഇത് 25 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അങ്ങനെ 25 മിനിറ്റിന് ശേഷം ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ബട്ടർ തേച്ച് കൊടുക്കണം. ചൂടോടെ തന്നെ വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ചിക്കൻ ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് ആകെ കുറച്ച് ഇൻഗ്രീഡിയൻസേ വേണ്ടി വന്നിട്ടുള്ളൂ. വളരെ പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു മിക്സ് ശരിക്കും ഷവർമയുടെ അതേ ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് ഇന്ന് തന്നെ പോയി ട്രൈ ചെയ്യുക. ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.